ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അലർജിയെ കുറിച്ചാണ്. നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ ഒരുപാട് പ്രായമുള്ളവർക്ക് വരെ എല്ലാവർക്കും അലർജി ഒരു സർവ്വസാധാരണമായ ഒരു പ്രശ്നമാണ്. അലർജി എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ റെസ്പിറേറ്ററി കംപ്ലയിൻസുമായിട്ട് ബന്ധപ്പെട്ട അഥവാ നമ്മുടെ ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തുടങ്ങുന്നത് ഒരു തുമ്മലായിട്ടാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തുമ്മൽ തുടങ്ങുന്നു, കണ്ണ് ചൊറിച്ചിൽ, മൂക്കിനകത്ത് ചൊറിച്ചിൽ, അല്ലെങ്കിൽ ചിലർക്ക് തുണ്ട, ചെവി ഇങ്ങനെ ചൊറിഞ്ഞു തുടങ്ങും. അത് പിന്നീടൊരു മൂക്കലിപ്പ് പോലെയാവും, പിന്നെ ചുമയാവും, ചിലർക്കത് കഫക്കെട്ടിലേക്ക് മാറും. അപ്പം ഇത്തരത്തിൽ എല്ലാ ദിവസവും അലർജിയുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സിംറ്റംസ് ഒരുപാട് പേര് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ അലർജി എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരുപാട് പൊടിയുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ പോളൻ ഗ്രെയിൻ ആവാം, പോളൻ ഗ്രെയിൻ എന്ന് പറയുമ്പോൾ പൂമ്പൊടിയാകാം, അതുപോലെ തുണിയിൽ നിന്നുള്ള പഴയ ബുക്കുകളിൽ നിന്നുള്ള, അതുപോലെ അന്തരീക്ഷത്തിലുള്ള പലതരം പൊടികൾ. എല്ലാവർക്കും അലർജി ഉണ്ടാക്കണം എന്നില്ല, ചിലരിലെങ്കിലും, അതായത് നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കുറവുള്ളവർക്ക് ഇത്തരത്തിലുള്ള അലർജൻസിൻ്റെ കൂടുതലായിട്ടുള്ള ഇൻടേക്ക്, അതായത് ഇപ്പം വായു വഴിയായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വരുമ്പോൾ ഇത് ബ്ലഡിൽ ചില ചില ഘടകങ്ങളുടെ ഒരു എന്താ പറയുക ട്രിഗർ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ തുമ്മലായാലും ചുമയായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചിലരിൽ കൂടുതലായിട്ട് കാണുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തുമ്മലാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ തുമ്മുന്നു, അതല്ലെങ്കിൽ ചിലർക്ക് തൊണ്ട ചൊറിച്ചിലായിട്ട് വരാം, ചുമയായിട്ട് വരാം. അങ്ങനെ അത്തരത്തിൽ ലക്ഷണങ്ങൾ തുടങ്ങി വളരെ സിവിയറായിട്ട് ആസ്മാറ്റിക് ആയിട്ട് വരെ ആൾക്കാർ മാറുന്നുണ്ട്. ഇനി ഈ ഒരു അലർജി കുറേ നാൾ മുമ്പോട്ട് പോയി കഴിയുമ്പം നമ്മുടെ സ്കിന്നിൻ്റെ പുറത്ത് ചൊറിഞ്ഞ് തടിച്ചതുപോലെ പുഴു ആട്ടിയ രീതിയിലുള്ള അട്ടിക്കേരിയ പോലത്തുള്ള സിംറ്റംസ്, അതിന് അട്ടിക്കേരിയ എന്നാണ് നമ്മൾ പറയുന്നത്, അതുപോലുള്ള സിംറ്റംസും കാണാറുണ്ട്. അപ്പോൾ പലരും കംപ്ലയിൻ ചെയ്യാറുണ്ട് തുമ്മലോ അല്ലെങ്കിൽ ദേഹം ചൊറിച്ചിലോ ഒക്കെ വരുമ്പം സിട്രിസൻ കഴിക്കാറുണ്ട്, അത് കഴിക്കുമ്പം ഒന്ന് സോൾവ് ആവും, അത് കഴിഞ്ഞ് അടുത്ത ദിവസം ആകുമ്പം വീണ്ടും വരും, അത് വീണ്ടും കഴിക്കും. ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമില്ല എന്നാണ് പലർക്കും അറിയേണ്ടത്. തീർച്ചയായിട്ടും അലർജിക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമുണ്ട്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മാനസികമായിട്ട് തയ്യാറെടുക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ആഹാര കാര്യത്തിലും അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിലും നമ്മൾ കുറച്ച് ചിട്ടയായ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നന്നായിട്ട് അലർജി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് ഹോമിയോപ്പതിയിൽ നമ്മൾ ആദ്യം മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള മരുന്നുകളാണ് ആദ്യം നമ്മൾ നൽകുന്നത്. കൊച്ചുകുട്ടികൾക്ക് മുതൽ വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ആദ്യം നമ്മളിപ്പം ആഴ്ചയിൽ എല്ലാ ദിവസവും തുമ്മുന്നുണ്ടെങ്കിൽ അത് ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമായിട്ട് മാറും, അതല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലാവും. അങ്ങനെ നമ്മൾ തുമ്മലിൻ്റെയോ അല്ലെങ്കിൽ ഇത്തരം അലർജി കണ്ടീഷൻസിൻ്റെ ഡ്യൂറേഷനും അതിൻ്റെ ഇൻറ്റൻസിറ്റിയും കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നു. അതിനുശേഷമാണ് ബാക്കി നമുക്ക് ഈ ആസ്മയിലേക്കോ അല്ലെങ്കിൽ മറ്റ് സിംറ്റംസിലേക്കോ പോകുന്നത് നമുക്ക് നല്ല രീതിയിൽ തടയാൻ പറ്റും. ഇനി നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടിയെടുക്കാനുള്ള ഭക്ഷണക്രമം എന്തൊക്കെയാണെന്ന് നോക്കാം. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പാലിക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒരു നെല്ലിക്കയെങ്കിലും കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. നെല്ലിക്ക അതുപോലെ നാരങ്ങ, അത് വൈറ്റമിൻ സിയുടെ വളരെ റിച്ച് സോഴ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി പവറിനെ കൂട്ടാനായിട്ട് ഇത് സാധിക്കും. വളരെ ചുരുങ്ങിയ ചിലവിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, അത് തീർച്ചയായിട്ടും ചെയ്യുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഐസ്ക്രീം പോലെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്, മുതിർന്നവർക്കും ഇഷ്ടമാണ്. ചിലരിൽ ചെറിയൊരു തണുപ്പടിക്കുക അല്ലെങ്കിൽ ചെറിയൊരു തണുത്ത വെള്ളം കുടിക്കുകയോ ഐസ്ക്രീമൊക്കെ കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ടോൺസിലൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ കൂടി വരാറുണ്ട്. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ ഈ ഐസ്ക്രീം അല്ലെങ്കിൽ ചെറിയ തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി കുടിച്ചു കഴിഞ്ഞാൽ അത് ഒരു പരിധിവരെ, എല്ലായ്പ്പോഴും അല്ല, ഒരു പരിധിവരെ നമുക്ക് ഇത്തരത്തിൽ പെട്ടെന്ന് കോൾഡിലേക്കോ അല്ലെങ്കിൽ ടോൺസിലൈറ്റിസിലേക്കോ പോകുന്നതിനെ തടയാൻ പറ്റും. പിന്നെ ഇലക്കറികൾ ധാരാളം കഴിക്കുക. ചീര, മുരിങ്ങയില പോലെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമുക്ക് കിട്ടാനുള്ള എന്താ പറയുക ഒരുപാട് ഘടകങ്ങൾ, റെയർ ആയിട്ടുള്ള വൈറ്റൽ മിനറൽസും ബാക്കിയുള്ള വൈറ്റമിൻസും ഒക്കെ നമുക്ക് കിട്ടും. അതൊക്കെ നമ്മുടെ ശരീരത്തിനെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും. അങ്ങനെ നമുക്ക് അലർജിയെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ സാധിക്കും.